കിടത്തി ചികിത്സ ആവശ്യമായി വരുന്ന എല്ലാ കോവിഡ് രോഗികൾക്കുമായി പാലാ ജനറൽ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. ഡയാലിസിസ് കേന്ദ്രം ആഴ്ചകൾക്കകം എന്ന് നഗരസഭാ ചെയർമാൻ ആൻഡോ ജോസ് പടിഞ്ഞാറേക്കര. കിടത്തി ചികിത്സ ആവശ്യമായി വരുന്ന എല്ലാ കോവിഡ് രോഗികൾക്കുമായി പാലാ ജനറൽ ആശുപത്രിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി. 60 പേർക്ക് കൂടി കിടത്തി ചികിത്സയ്ക്കുള്ള സജ്ജീകരണങ്ങളാണ് ഏർപ്പെടുത്തിയത്. ഇവിടേക്ക് ആവശ്യമായ ജീവനക്കാരെയും തെരഞ്ഞെടുത്തിട്ടുള്ളതായി ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി ചെയർമാൻ ആൻഡോ പടിഞ്ഞാറേക്കര പറഞ്ഞു. മുഴുവൻ പേർക്കും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സൗജന്യ ഭക്ഷണവും ലഭ്യമാക്കും. പുതിയ മന്ദിരത്തിലെ 4 നിലയിൽ കൂടി വാർഡ് സജ്ജീകരിച്ചിട്ടുണ്ട്. കോവിഡ് വാർഡ് നിലവിലുള്ള കാഷ്വാലിറ്റി ബ്ലോക്കിലേക്ക് താമസിയാതെ മാറ്റും. ഇതിനായി ഇവിടെ കേന്ദ്രീകൃത ഓക്സിജൻ വിതരണ പൈപ്പ് ലൈനുകൾ ഉടൻ സ്ഥാപിക്കും. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ നിലവിൽ രോഗികൾ ഇല്ല. ഇവിടെ വെന്റിലേറ്റർ, സിപ്പാപ്പ്, ബൈപ്പാപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണ സഹായവും ലഭ്യമാണ്. കാഷ്വാലിറ്റി വിഭാഗം കൂടി പുതിയ മന്ദിരത്തിലേക്ക് മാറ്റും. കുട്ടികളുടെ OP വിഭാഗവും കാർഡിയോളജി ദന്ത വിഭാഗവും കൂടി പുതിയ മന്ദിരത്തിലേക്ക് മാറി. കോവിഡ് രോഗി പരിചരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആശുപത്രി സന്ദർശിച്ച ജില്ലാ മെഡിക്കൽ ഓഫീസറെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആരംഭിക്കുന്ന ഡയാലിസിസ് കേന്ദ്രത്തിന് പ്രവർത്തനത്തിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. RO പ്ലാന്റ് ഉൾപ്പെടെയുള്ള അനുബന്ധ ഉപകരണങ്ങളും സ്ഥാപിച്ചു കഴിഞ്ഞു. ശീതീകരണ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിയും. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ലിഫ്റ്റ് സംവിധാനത്തിനായി PWD കെട്ടിട വൈദ്യുത വിഭാഗങ്ങളുടെ നടപടികളും പൂർത്തിയാവുന്നു. ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ ഈ ആഴ്ച നിയമിക്കുമെന്നും ഇതിന്റെ ഇന്റർവ്യൂ 5 ശനിയാഴ്ച 11:30 നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. പാവപ്പെട്ട കിഡ്നി സംബന്ധമായ രോഗം ഉള്ളവരുടെ ചെറിയകാല അഭിലാഷം ആയിരുന്നു പാലയിൽ ഇന്ന് ഈ മാസം തന്നെ ഈ 2-3 പൂർത്തീകരിക്കാൻ പോകുന്നു. RO പ്ലാന്റ് എത്തിക്കഴിഞ്ഞു, ബാക്കി കാര്യങ്ങൾ നിൽക്കുന്നു. അതുപോലെ തന്നെ ടെക്നീഷ്യന്മാരെ, ഡയാലിസിസ് വർക്കിംഗ് ടെക്നീഷ്യന്മാരുടെ ഇൻ്റർവ്യൂ ശനിയാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഏതാണ്ട് ഒരു 2 കൂടി വേണ്ടി വരികയല്ല ഇത് ഇംപ്ലിമെൻ്റ് ആയി വരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇപ്പം കോവിഡ് രോഗികളുടെ കാര്യത്തും നമ്മൾ ആദ്യം 20-25 ബെഡായിരുന്നു വെച്ചിരുന്നത്. ഇപ്പോൾ അത് 60 ബെഡ് വരെ ആക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്. കാരണം കൂടുതൽ ബെഡുകൾ ഇപ്പോൾ ആവശ്യമായി വന്നു, അതും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാർക്കിങ്ങിൻ്റെ വിഷയമായിട്ട് ഇപ്പം ഓൾറെഡി ഇവിടെ കെട്ടിടം പൊളിച്ചുള്ള ഏലം എടുത്തിട്ടാള് അത് എടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഈ മാസാവസാനം തന്നെ അതിനും ഒരു പരിഹാരം കാണുന്നതാണ്. വൃക്കരോഗ ചികിത്സാ വിഭാഗം കൂടി ഇതിനോടൊപ്പം ആരംഭിക്കുവാൻ ആരോഗ്യവകുപ്പിനെ സമീപിച്ചിട്ടുണ്ട്. ആശുപത്രി കോമ്പൗണ്ടിലെ പഴയകാല കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിനായുള്ള ലേല നടപടികളും പൂർത്തിയായി. ഇതുവഴി കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഒരുങ്ങും. കൂടാതെ ആശുപത്രി റോഡ് വികസിപ്പിക്കുന്നതിനായി PWDക്ക് ആശുപത്രി വിട്ടുകൊടുക്കുന്ന 2.7 സെന്റ് സ്ഥലത്തിന്റെ രൂപരേഖ തയ്യാറായി വരുന്നു. കൌൺസിൽ തീരുമാനം എടുത്തു കഴിഞ്ഞതായി ചെയർമാൻ പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ സിജി പ്രസാദ്, ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൌൺസിലർ സന്ധ്യ ബിനു, ജെയ്സൺ മാന്തോട്ടം, RMO ഡോക്ടർ സോളി മാത്യു, സെക്രട്ടറി അബ്ദുൾ റഷീദ് എന്നിവർ ആശുപത്രിയിൽ ഏർപ്പെടുത്തുന്ന പുതിയ ക്രമീകരണങ്ങൾ വിലയിരുത്തി. I4U News, ഏറ്റുമാനൂർ.